കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ മാതാജി, ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ PDF ഉണ്ടോ? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ. ആരോ തുറന്നു വെച്ചേക്കാം, മ്യൂട്ടാക്കാതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ മാതാജി നാമം കേൾക്കുന്നേ. ഇപ്പൊ ഇടയിലുണ്ടായിരുന്നല്ലോ മാതാജി. ഇടയിലുണ്ടായിരുന്നു. ഇനി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എക്കോ വന്നതാ, അത് എന്താന്നറിയില്ല. രാജാക്ഷി മാതാജിയുടെ സ്വരം തന്നെ കേട്ടത്. അത് തന്നെ, അത് വീണ്ടും അത് വന്നതാ. അത് എങ്ങനെയാന്നറിയില്ല. ഹരേ കൃഷ്ണ. അറിയില്ല. മായാമാതാജി എവിടെ പോയി? അതിന് മ്യൂട്ട് ചെയ്ത് നമ്മളെല്ലാരും വർത്താനം പറയാറുണ്ട്. മാതാജി കേറുമ്പോ മ്യൂട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞ ആരും കേൾക്കില്ല. അതെ, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നെയാണ്. ഞാൻ ഇപ്പഴാ ഓൺ ചെയ്തത്. അല്ല, മാതാജി നാമം ചോദിക്കുമല്ലായിരുന്നോ? കുഴപ്പം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിദംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുദ്ധം പിബത ഭാഗവതം സമാലയം ഗുരഹോ സമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय श्रील प्रभुपाद की जय गुरु महाराज की जय ഹരേ കൃഷ്ണ അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മള് 9ാമത്തെ ശ്ലോകമാണ് ഇനി ചർച്ച ചെയ്യാനുള്ളത് അല്ലെ. 8 കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി 9ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. പരീക്ഷത്തിന്റെ ജനനം എന്ന 12ാമത്തെ അധ്യായം, സ്കന്ധം 1 അധ്യായം 12, പരീക്ഷത്തിൻ മഹാരാജാവിന്റെ ജനനം. അതില് ഭഗവാൻ പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കുന്ന കഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീമദ്ദീർഘ ചതുർബാഹും തപ്ത കാഞ്ചന കുണ്ടലം ക്ഷതജാക്ഷം ദിഗദാപാണി ആത്മന സർവദോ ദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാമുഹു. എന്താണ്? ശ്രീമദ്ദീർഘ ചതുർബാഹും തപ്ത കാഞ്ചന കുണ്ടലം ക്ഷതജാക്ഷം ഗദാപാണി ആത്മന സർവദോ ദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാമുഹും. പരീക്ഷിത് മഹാരാജാവ് ആ ഗർഭത്തിൽ കടന്നുകൊണ്ട് ഭഗവാനെ നിരീക്ഷിക്കുമ്പോ കണ്ട അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഐശ്വര്യസമ്പന്നമായ ദീർഘ സുദീർഘമായ ചതുഹു ബാഹു ചതുർബാഹു 4 കൈകളോട് കൂടിയ ചതുർബാഹുവായ ഭഗവാനെയാണ് അവിടെ ദർശിച്ചത്. തപ്ത കാഞ്ചന, എന്താണ് കളറ്? ഒരിക്കൽ കാഞ്ചന നിറം. കുണ്ടലം, കുണ്ടലങ്ങൾ. ക്ഷതജ അക്ഷം, നേത്രങ്ങളോടെ. ഗദാപാണിം, ഗദയെന്തിയിട്ടുണ്ട്. ആത്മനഹ, സ്വന്തം. സർവദാഹ, ദിശം ചുറ്റിലും. പരിഭ്രമന്തം, ചുറ്റിത്തിരിയുന്ന. ഉൽക്കാഭാം, പോലെ ചുറ്റിത്തിരിയുന്ന ഉൽക്ക പോലെ. എന്ത്? ഗദ ചുഴറ്റിക്കൊണ്ട്. ഭ്രാമയന്തം, വലയം ചെയ്യുന്ന. ഗദാം മുഹുഹു, നിരന്തരമായി ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വിവർത്തനം, ഭാവാർത്ഥം. ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. ഭഗവാൻ ചതുർബാഹുക്കളായും തപ്തകാഞ്ചന കുണ്ടലങ്ങളാലും
ഉഗ്രകോപത്താൽ രക്തവർണം പൂണ്ട കണ്ണുകളാലും സമ്പന്നനായിരുന്നു. എന്തായിരുന്നു നോട്ടം? തപ്തകാഞ്ചന കുണ്ടലങ്ങളാലും, ഉരുക്കിയ സ്വർണത്തിന്റെ ആ നിറത്തിലുള്ള കുണ്ടലങ്ങൾ ഇട്ടിട്ടുണ്ട്. ഉഗ്രകോപത്താൽ രക്തവർണം പൂണ്ട കണ്ണുകളാലും സമ്പന്നനായിരുന്നു. ചതുർബാഹു, തപ്തകാഞ്ചന കുണ്ടലം, രക്തവർണം പൂണ്ട കണ്ണുകള്. ഉഗ്രകോപത്തോടെ അദ്ദേഹം പരിഭ്രമണം ചെയ്തിരുന്നപ്പോൾ, അദ്ദേഹം അങ്ങനെ ചുറ്റിക്കൊണ്ടേ ഇരുന്നിരുന്നാണ്. അദ്ദേഹത്തിന്റെ ഗദ ഒരു ഉൽക്കയെ പോലെ നിരന്തരം അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നു. ഒരു ഉൽക്ക കറങ്ങുന്ന പോലെ ഗദ അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്നു. ഭാവാർത്ഥം: പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിൽ പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദൻ തൻ്റെ ഒരു പൂർണ്ണാംശത്താൽ പ്രവേശിക്കുകയും എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയങ്ങളിൽ മാത്രമല്ല ഭൗതിക ഘടകങ്ങളുടെ ഓരോ അണുവിനുള്ളിലും പരമാത്മാവായി സ്വയം വിസ്തരിക്കുകയും ചെയ്യുന്നു എന്ന് ബ്രഹ്മസംഹിത 5-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവാൻ പ്രപഞ്ചത്തിന്റെ തന്നെ പ്രഭാമണ്ഡലത്തില് പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദൻ ഒരു പൂർണ്ണാംശമായി പ്രവേശിച്ച് അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയങ്ങളിൽ മാത്രമല്ല ഭൗതിക ഘടകങ്ങളുടെ ഓരോ അണുവിനുള്ളിലും എല്ലാ ചരാചരങ്ങളിലും എല്ലാത്തിലും പരമാത്മാവായി സ്വയം വിസ്തരിക്കുന്നു. അത്രയും വലിയ ഒരു വിരാട് രൂപത്തിൽ ചെയ്യുന്നു എന്ന് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ഭഗവാൻ തൻ്റെ അചിന്ത്യമായ ശക്തിയാൽ ഭഗവാൻ സർവവ്യാപിയാണ്. എല്ലായിടത്തും ഭഗവാനുണ്ട്. അപ്രകാരം തൻ്റെ പ്രിയഭക്തനായ മഹാരാജാവ് പരീക്ഷിത്തിനെ രക്ഷിക്കാനായി അദ്ദേഹം എന്ത് ചെയ്തു? ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചു. ഭഗവത്ഗീത 9:31 തൻ്റെ ഭക്തർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. അല്ലെ? അർജുനനോട് പറയുന്നത് നമ്മെ ഭക്ത പ്രണശതി, തൻ്റെ ഭക്തർക്ക് ഒരിക്കലും നാശം സംഭവിക്കുകയില്ല എന്ന് ഭഗവാൻ എല്ലാവർക്കും ഉറപ്പ് നൽകുന്നു. ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയാൽ ആർക്കും ഭഗവത് ഭക്തനെ വധിക്കുവാൻ കഴിയുകയില്ല. ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്ന ഭക്തന് പേടിക്കേണ്ട കാര്യമില്ല. ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് മാത്രമേ അവിടെ എന്തും നടക്കുള്ളൂ. ഭഗവത് ഭക്തനെ ഭഗവാൻ സംരക്ഷിക്കപ്പെടും. ആർക്കും ഭഗവത് ഭക്തനെ വധിക്കുവാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ഭഗവാൻ ഹനിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവനെ ആർക്കും രക്ഷിക്കുവാനും സാധിക്കില്ല എന്നതാണ്. ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ ഒരാളെ വധിക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ വധിക്കണം എന്നാഗ്രഹിച്ചാൽ മറ്റൊരാൾക്കും അതിനെ രക്ഷിക്കാനും സാധിക്കില്ല. ഭഗവാൻ സർവശക്തനാകുന്നു. ആകയാൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ ആരെയും രക്ഷിക്കുവാനും വധിക്കുവാനും അദ്ദേഹത്തിന് കഴിയും. മാതൃഗർഭത്തിനുള്ളിലെ ആ വിഷമാവസ്ഥയിൽ പോലും തൻ്റെ ഭക്തനായ പരീക്ഷിത മഹാരാജാവിന് ദർശിക്കാൻ അനുരൂപമായ ആകൃതിയിൽ, പരീക്ഷിത രാജാവ് അത്രയും ചെറുതായിട്ട് കിടക്കണം, അപ്പൊ അത്രയും ചെറുതായിട്ട് ആ മഹാരാജാവിനെ ദർശിക്കാൻ അനുരൂപമായ ആകൃതിയിൽ ഭഗവാൻ അദ്ദേഹത്തിന് ദൃശ്യനായി ഭവിച്ചു. ഭഗവാന് ഒരേ സമയം ആയിരക്കണക്കിന് പ്രപഞ്ചത്തേക്കാൾ വലുതാകാനും സാധിക്കും, അണുവിനേക്കാൾ ചെറുതാകാനും കഴിയും. കൃപാലുവായ അദ്ദേഹം പരിമിതരായ ജീവാത്മാക്കളുടെ സൃഷ്ടിക്ക് അനുയോജ്യമായ വിധത്തിൽ പ്രത്യക്ഷനാകുന്നു. ആർക്കൊക്കെയാണോ കാണേണ്ടത് അവരുടെ മുന്നിൽ ഏത് രൂപത്തിലായാലും ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. അദ്ദേഹം അപരിമിതനാകുന്നു. അളക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ശരീരം ആണ്. അതായത് നമ്മുടെ കണക്കുകൂട്ടലിലുള്ള ഒരു അളവുകളാലും പരിമിതനല്ല അദ്ദേഹം. നമ്മുടെ ചിന്തയ്ക്കും അതീതമായി ബൃഹത്തായി തീരുവാനും സാധിക്കും. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ചെറുതാകുവാനും അദ്ദേഹത്തിന് കഴിയും. എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും അദ്ദേഹം അതേ സർവശക്തനായ ഭഗവാനാകുന്നു. ഇവിടെ വെച്ച് നന്ദഗോപരുടെ ഗ്രഹത്തിൽ വെച്ച് ഇത്രയും വലിയ രാക്ഷസന്മാര് വന്നപ്പോൾ ആ ചെറിയ രൂപത്തിൽ തന്നെ ആ രാക്ഷസന്മാരെ വധിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ അപ്പോഴും മാതാജി കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓഫ് ആയി പോയാ? കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പൊ കണ്ടു. ഇപ്പൊ കാണാം മാതാജി. ഹരേ കൃഷ്ണ.
അപ്പൊ അദ്ദേഹം പൂർണ്ണ രൂപത്തിലുള്ള നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ചെറുതാകുവാനും അദ്ദേഹത്തിന് കഴിയും. എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും അദ്ദേഹം അതേ സർവശക്തനായ ഭഗവാനാകുന്നു. ഉത്തരയുടെ ഗർഭപാത്രത്തിലെ അങ്കുഷ്ട തുല്യനായ അങ്കുഷ്ടം തള്ളവിരലിന്റെ വലിപ്പത്തിലുള്ള വിഷ്ണുവിനും വൈകുണ്ഠധാമത്തിലെ പൂർണ്ണ രൂപത്തിലുള്ള നാരായണനും തമ്മിൽ യാതൊരു അന്തരവുമില്ല. അശക്തരായ തൻ്റെ വിഭിന്ന ഭക്തരിൽ നിന്നും സേവനം സ്വീകരിക്കുന്നതിനായി മാത്രം അദ്ദേഹം അർച്ചാവിഗ്രഹം, അതായത് ആരാധനാമൂർത്തിത്വത്തിന്റെ രൂപം കൈക്കൊള്ളുന്നു. അർച്ചാവിഗ്രഹമായി അമ്പലങ്ങളിലും അദ്ദേഹം ഭക്തരിൽ നിന്ന് സേവനം ആഗ്രഹിച്ച് ആ സേവനം സാധ്യമാക്കാൻ വേണ്ടി സേവനം സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അർച്ച വിഗ്രഹ രൂപവും കൈക്കൊള്ളുന്നു. ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ ഗ്രഹിക്കാൻ സാധ്യമല്ലെങ്കിലും ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിതമായ ഭഗവത് രൂപമായ അർച്ചാവിഗ്രഹത്തിന്റെ കൃപയാൽ ഭൗതിക ലോകത്തിലെ ഭക്തർക്ക് അദ്ദേഹത്തെ അനായാസേന സമീപിക്കാൻ കഴിയുന്നു. അത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടായാലും മതി, ഭഗവാനെ നമുക്ക് അർച്ചാവിഗ്രഹത്തിലും ദർശിക്കാൻ സാധിക്കും. ആകയാൽ അർച്ചാവിഗ്രഹം എന്നത് ഭൗതിക ഭക്തന്മാർക്ക് ദർശിക്കുവാനുള്ള ഭഗവാന്റെ പൂർണ്ണ ആത്മീയ രൂപമാകുന്നു. അപ്പൊ അത് കല്ലും മണ്ണൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് നടക്കണമെന്ന് പറയുന്ന നിരീശ്വരവാദികളോട് നമ്മൾക്ക് ഉറപ്പായിട്ടും പറയാം അത് ഭഗവാൻ തന്നെയാണെന്ന്. ഭൗതിക ഭക്തന്മാർക്ക് ദർശിക്കുവാനുള്ള ഭഗവാന്റെ പൂർണ്ണ ആത്മീയ രൂപമാണ്. ഇത്ര തേജോമയമായ രൂപം കാണാനായിട്ടുള്ള ചക്ഷുസ്, നമ്മളുടെ കണ്ണുകള് അതിന് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കാത്തത്. അത്തരമൊരു ഭഗവത് അർച്ചാ വിഗ്രഹത്തെ ഒരിക്കലും ഭൗതികമായി കരുതരുത്. ബദ്ധ ജീവാത്മാവിന്റെ കാര്യത്തിൽ ജഡവസ്തുവും ആത്മാവും തമ്മിൽ അഗാധമായ അന്തരമുണ്ടെങ്കിലും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഭഗവാന് ആത്മീയ അസ്തിത്വം ഒഴികെ മറ്റൊന്നുമില്ല, എല്ലാം ആത്മീയമാണ്. അതേപോലെ ഭഗവാനുമായുള്ള ഉറ്റ ബന്ധത്തിൽ ശുദ്ധ ഭഗവത് ഭക്തനോ ആത്മീയ അസ്തിത്വം ഒഴികെ യാതൊന്നുമില്ല. ശ്ലോകം 10. അസ്ത്രതേജ സ്വഗതയ നീഹാരമിവ ഗോപതി വിധമന്ദം സന്നികർഷേ പര്യൈഷത ഇത്യസൗ. അസ്ത്രതേജ നീഹാരം മഞ്ഞുതുള്ളികൾ ഇവ പോലെ ഗോപതി സൂര്യൻ വിധമന്ദം പ്രവൃത്തി സന്നികർഷേ പര്യൈഷത ആര് ഈ അസൗ ഈ ശരീരം. സൂര്യൻ മഞ്ഞുതുള്ളിയെ ബാഷ്പീകരിക്കുന്ന പോലെ ആ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ ഇല്ലാതാക്കുന്നതിൽ ഭഗവാൻ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഗദ ചുഴറ്റിക്കൊണ്ട് ആ ബ്രഹ്മാസ്ത്രത്തിനെ ഇല്ലാതാക്കുന്ന ജോലിയിലായിരുന്നു ഭഗവാൻ ആ സമയത്ത്. അതെങ്ങനെ, അത് എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? സൂര്യൻ ഒരു മഞ്ഞുതുള്ളിയെ ബാഷ്പീകരിക്കുന്നത് പോലെ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ ഇല്ലാതാക്കുന്നതിൽ ഭഗവാൻ ഏർപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ നിരീക്ഷിച്ച ശിശു അദ്ദേഹം ആരാണെന്ന് പരിചിന്തനം ചെയ്തു. അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഇതായിട്ട് കുണ്ടലങ്ങളൊക്കെ ഇട്ട് കണ്ണൊക്കെ ചുവന്ന് ദേഷ്യത്തോടു കൂടി ഇതാരാണ് എന്ന് കുട്ടി ചിന്തിച്ചുകൊണ്ടിരുന്നു, പരിചിന്തനം ചെയ്തു. ശ്ലോകം 11. വിധൂയത്തദമേയാത്മാ ഭഗവാൻ ധർമ്മ ഗുബിബു മിഷദോ ദശമാസസ്യ തത്രൈവാന്തർദദേ ഹരിഹി. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ്. വിവർത്തനം എന്ന് വായിച്ചോളൂ മാതാജി. പ്രസന്ന മാതാജി. വിവർത്തനം. അവണ്ണം ശിശുവിനാൽ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കെ സർവ്വദിശകളാലും ആഭൂഷിതനും ദേശകാലങ്ങളാൽ അപരിമിതനുമാണെങ്കിലും ഏവരുടെയും പരമാത്മാവും ധാർമ്മികരുടെ സംരക്ഷകനുമായ പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ തൽക്ഷണം അന്തർദാനം ചെയ്തു. ഹരേകൃഷ്ണ മാതാജി. ആ കണ്ടുകൊണ്ടിരുന്ന് ആ ചിന്തിച്ചുകൊണ്ടിരിക്കണ സമയത്ത് എന്ത് ചെയ്തു? ഭഗവാൻ അന്തർദാനം ചെയ്തു. എന്നുവെച്ചാല് ഭഗവാനെ പിന്നെ അപ്രത്യക്ഷനായി, പിന്നെ കണ്ടില്ല. സർവദിശകളാലും ആഭൂഷിതനും, ഏത് ഇതിൽ നോക്കിയാലും ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏത് ദിശയിലൂടെ നോക്കിയാലും സർവ അലങ്കാരത്തോടു കൂടിയവനായിരുന്നു. ദേശകാലങ്ങളാൽ അപരിമിതനുമാണെങ്കിലും ഏവരുടെയും പരമാത്മാവും ധാർമ്മികരുടെ സംരക്ഷകനുമായ ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തൽക്ഷണം അന്തർദാനം ചെയ്തു. ഭാവാർത്ഥം: കാലദേശങ്ങളാൽ പരിമിതനായ ഒരു ജീവാത്മാവിനെ അല്ല ശിശുവായ പരീക്ഷിച്ച് വീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും വളരെ വലുതായ കാലദേശങ്ങൾ, അതിലും അളക്കാൻ പറ്റാത്ത ഒരു ജീവാത്മാവിനെ അല്ല ശിശുവായ പരീക്ഷത്ത് വീക്ഷിച്ചുകൊണ്ടിരുന്നത്. വ്യക്തിഗത ജീവാത്മാവും ഭഗവാനും തമ്മിൽ അജഗജാന്തരമുണ്ട്. എന്താണ്? ജീവാത്മാവിനെ ഒന്നല്ല കണ്ടതെന്ന് കുട്ടിക്ക് അറിയാം. വ്യക്തിഗത ജീവാത്മാവും ഭഗവാനും തമ്മിൽ അജഗജ അന്തരമുണ്ട്. അജഗജ അന്തരം. കാലദേശങ്ങളാൽ പരിമിതനല്ലാത്ത പരമജീവാത്മാവായി ഭഗവാൻ ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. ഓരോ വ്യക്തിഗത ജീവാത്മാവും കാലദേശങ്ങളാൽ പരിമിതനാണ്. ജീവാത്മാക്കളൊക്കെ കാലദേശങ്ങളാൽ പരിമിതനാണ്. ഗുണപരമായി ജീവാത്മാവ് ഭഗവാനുമായി ഒന്നാണെങ്കിലും എന്താ കാരണം? ജീവാത്മാവ് ഭഗവാന്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഗുണപരമായി ഒന്നാണ്. പരിമാണപരമായി പരമാത്മാവും സാമാന്യ വ്യക്തിഗതാത്മാവും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതിൻ്റെ അളവിലും ഗുണത്തിൻ്റെ ഫുള്ളായിട്ടുള്ള ഇതല്ല. ഗുണം ഒരു ചെറുത്, പരമാത്മാവ് വലുത്, ജീവാത്മാവ് ഏറ്റവും ചെറുത്. അത് ആണ്. പക്ഷേ ഗുണപരമായി ഒന്നാണ്. പരിമാണപരം അളവില് പരമാത്മാവും സാമാന്യ വ്യക്തിഗതാത്മാവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ജീവാത്മാവ് ഒരു തലമുടി നാരിയുടെ അഗ്രത്തിന്റെ 10,000-ൽ-1 അല്ലെ? ഭഗവാനാണെങ്കിലോ, ഭഗവാൻ എൻ്റെ ആത്മാവ് എല്ലാ ജീവാത്മാവിലും വന്നിരിക്കുന്നു, എല്ലാത്തിൻ്റെ ഉള്ളിലുണ്ട്. സർവവ്യാപിയാണെന്ന് ഭഗവത്ഗീതയെ പ്രസ്താവിക്കപ്പെട്ടിരുന്നുവെങ്കിലും യേന സർവം ഇതം തദം, ഇരുവിധത്തിലുള്ള ഈ സർവവ്യാപനങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു സാമാന്യ ജീവാത്മാവിന് പരിമിതമായ സ്വശരീരത്തിനുള്ളിൽ മാത്രമേ സർവവ്യാപിയാകുവാൻ കഴിയുകയുള്ളൂ. ജീവാത്മാവ് ഈ നമ്മുടെ ഒരാളുടെ ശരീരത്തിൽ മാത്രം. മറ്റുള്ളവരുടെ ശരീരത്തിനകത്ത് അല്ലെ മറ്റുള്ളവരുടെ മനസ്സിൽ എന്താ നടക്കണമെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ആ ജീവാത്മാവിന് സ്വന്തം ശരീരത്തിൽ മാത്രം ഉള്ളൂ. അതേസമയം പരമോന്നത ജീവാത്മാവ് സർവകാലങ്ങളിലും സർവദേശങ്ങളിലും സർവവ്യാപിയാകുന്നു. ഒരു സാധാരണ ജീവാത്മാവിന് മറ്റൊരു സാധാരണ ജീവാത്മാവിന്മേൽ തൻ്റെ സർവവ്യാപനത്താൽ സ്വാധീനം ചെലുത്താൻ കഴിയില്ല. എന്നാൽ പരമോന്നതനായ പരമാത്മാവായ സർവഭഗവാനെ കാലങ്ങളുടെയും സർവദേശങ്ങളുടെയും സർവജീവാത്മാക്കളുടെയും മേൽ അപരിമിതമായി അദ്ദേഹത്തിൻ്റെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു. കാലദേശങ്ങളെ പരിമിതനല്ലാത്ത സർവവ്യാപിയാകിയാൽ അദ്ദേഹത്തിന് ശിശുവായ പരീക്ഷത്തിൻ്റെ മാതാവിൻ്റെ ഗർഭത്തിനുള്ളിൽ വരെ പ്രത്യക്ഷപ്പെടാൻ കഴിയും. എവിടെയും ഭഗവാന് പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. പരമോന്നതനെ ശരണം പ്രാപിച്ച ആത്മാവായ ഏതൊരാളും ധാർമ്മികനാണ്. നമ്മൾ പരമാത്മാവായ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ നമ്മൾ ധാർമ്മികനാണ്. നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം. അവൻ എല്ലാ പരിതസ്ഥിതിയിലും ഭഗവാൻ പ്രത്യേകമായി സംരക്ഷിക്കപ്പെടുന്നു. ഭഗവാൻ അപ്പം നമ്മളെ സംരക്ഷിക്കും. അധർമ്മികളുടെയും പരോക്ഷ സംരക്ഷകനാണ് ഭഗവാൻ. ഇനി ഒരാൾ അധർമ്മി ആയിക്കോട്ടെ, ആ ധർമ്മികളെയും ഭഗവാൻ സംരക്ഷിക്കും. എന്തെന്നാൽ തൻ്റെ ബഹിരംഗ ശക്തിയാൽ അവരുടെ പാപങ്ങളെ അദ്ദേഹം തിരുത്തുന്നു. ഭഗവത്ഗീതയിൽ തന്നെ 9-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലേ, ഏത് തരത്തിലുള്ള പാപികളാണെങ്കിലും ഭഗവാൻ അവരെ സംരക്ഷിക്കും. വീണ്ടും തിരിച്ചവര് ഭഗവാനിലേക്ക് എത്തിപ്പെടാനായിട്ട് സഹായിക്കുകയും ചെയ്യും. എന്നാൽ തൻ്റെ ബഹിരംഗ ശക്തിയാൽ അവരുടെ പാപങ്ങളെ അദ്ദേഹം തിരുത്തുന്നു. 10 ദിശകളാൽ ആഭൂഷിതനായവൻ എന്ന് ഭഗവാൻ ഇവിടെ പരാമർശിക്കുന്നു. മുകളിലും താഴെയും 10 ദിശകളുടെ ഉടയാടകളാൽ അലങ്കരിക്കപ്പെട്ട് ഭഗവാൻ സർവയിടത്തും സന്നിഹിതനാണെന്നും സ്വേച്ഛാനുസരണം എവിടെയും എല്ലായിടത്തും പ്രത്യക്ഷനാകാനും അപ്രത്യക്ഷനാകാനും അദ്ദേഹത്തിന് കഴിയുമെന്നും ഇത് അർത്ഥമാക്കുന്നു. ശിശുവായ പരീക്ഷത്തിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും, കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷനായ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായിരുന്നത് മറ്റേതോ സ്ഥലത്തു നിന്നാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല.
അതിനകത്ത് ഇപ്പോഴും ഭഗവാനുണ്ട്. ഭഗവാനെ അത്ര നേരം കാണാൻ മാത്രമേ പരീക്ഷത്തിന് കഴിഞ്ഞുള്ളൂ. അദ്ദേഹം എപ്പോഴും എവിടെയും എപ്പോഴും അവിടെ സന്നിഹിതനായിരുന്നു. ശിശുവിൻ്റെ കണ്ണുകൾക്ക് ആ സമയത്ത് അദൃശ്യനായിരുന്നാലും അപ്രത്യക്ഷനായതിനു ശേഷവും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത്ര സമയേ കാഴ്ച കൊടുത്തുള്ളൂ. അപ്രത്യക്ഷനായതിനു ശേഷവും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ദീപ്തിമത്തായ നഭോമണ്ഡലത്തിൻ്റെ ഈ ഭൗതിക ആവരണവും പ്രകൃതി മാതാവിൻ്റെ ഗർഭപാത്രം പോലെയാണ്. ഈ പ്രകൃതിയുടെ ആ ഭൗതിക ആവരണം എന്ന് വെച്ചാല് പ്രകൃതി മാതാവിൻ്റെ ഗർഭപാത്രത്തിനുള്ളിലാണ് നമ്മളെല്ലാവരും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. സർവ ജീവാത്മാക്കളുടെയും പിതാവായ ഭഗവാനാൽ നാം എല്ലാവരും ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ദുർഗാ മാതാവിൻ്റെ ഈ ഭൗതിക ഗർഭപാത്രത്തിൽ പോലും എല്ലായിടത്തും സന്നിഹിതനാണ്. അപ്പൊ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ കടന്നു എന്നുള്ളത് ഒരു അതിശയമേ അല്ല. പ്രകൃതി മാതാവിൻ്റെ ഗർഭപാത്രത്തിനുള്ളിലാണ് നാം എല്ലാവരും. അവിടെ ഭഗവാനുണ്ട്. അർഹരായവർക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കും. ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ തദ സർവഗുണോദർക്കേ സാനുകൂലഗ്രഹോദയേ ജജ്ഞേ വംശധര പാണ്ഡോർഭൂയ പാണ്ഡൂരി വൗജസ. എന്താണ്? തഥാ അനന്തരം അനന്തരം സർവ എല്ലാ ഗുണ നല്ല ശകുനങ്ങൾ ഉദർക്കേ ക്രമേണ വെളിപ്പെട്ടപ്പോൾ നല്ല ശകുനങ്ങളൊക്കെ അനുയോജ്യമായി വന്നപ്പോൾ സ അനുകൂല സർവം അനുകൂലമായ ഗ്രഹോദയെ പ്രഭാവം ചെലുത്തുന്ന ഗ്രഹങ്ങളുടെ നില എല്ലാ ഗ്രഹനിലയൊക്കെ അനുകൂലമായി വന്ന സമയത്ത് ജജ്ഞേ ജനിച്ചു. ആര് ജനിച്ചു? വംശധര അനന്തരാവകാശി അനന്തരാവകാശി പാണ്ഡുവിന്റെ അനന്തരാവകാശി. അതായത് പാണ്ഡുവിന്റെ മകനായ അർജുനന്റെ മകനായ അഭിമന്യുവിന്റെ മകൻ ഭൂയ പാണ്ഡുഹു ഇവ ശരിക്കും പാണ്ഡുവിനെ പോലെ ഓജസ വീര്യത്താൽ നല്ല വീര്യമാനായ ഒരു രാജാവിന്റെ അനന്തരാവകാശിയായ പരീക്ഷിത മഹാരാജാവ് എല്ലാ ശകുനങ്ങളും അനുകൂലമായി ഗ്രഹനിലയൊക്കെ അനുകൂലമായ സമയത്ത് ജനിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ് കി ജയ്. ജയ് ശ്രീലപ്രഭുവാദ്. അനന്തരം രാശി ചക്രത്തിലെ ശുഭസൂചനകളെല്ലാം ക്രമേണ വെളിപ്പെട്ടപ്പോൾ ശൗര്യത്തിൽ തികച്ചും പാണ്ഡുവിന് സമാനനാകാൻ പോകുന്ന അദ്ദേഹത്തിന്റെ അനന്തരാവകാശി ജന്മമെടുത്തു. എന്താണ്? ശൗര്യത്തിൽ പാണ്ഡുവിന് തികച്ചും സമാനനാകാൻ പോകുന്ന അദ്ദേഹത്തിന്റെ അനന്തരാവകാശി ജന്മമെടുത്തു. ഭാവാർത്ഥം ആര് വായിക്കും? ഹരേ കൃഷ്ണ. വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ജീവാത്മാക്കളിൽ ജ്യോതിശാസ്ത്ര ഗണിതപ്രകാരമുള്ള ഗ്രഹങ്ങളുടെ പ്രഭാവം വിഭാവനമല്ല, നേരെ മറിച്ച് വാസ്തവമാണ്. രാജ്യ നിയമത്തിന്റെ സ്വാധീനത്താൽ ഓരോ പൗരനും നിയന്ത്രിക്കപ്പെടുന്നത് പോലെ ഓരോ ജീവാത്മാവും അനുനിമിഷം പ്രകൃതി നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. രാജ്യ നിയമങ്ങൾ സ്ഥൂലമായി പാലിക്കപ്പെടുന്നു. എന്നാൽ നമ്മുടെ സ്ഥൂലമായ ഗ്രഹണശക്തിയേക്കാൾ സൂക്ഷ്മമായ പ്രകൃതി നിയമങ്ങൾ സ്ഥൂലമായി അനുഭവവേദ്യമാകുന്നില്ല. ഭഗവത്ഗീത 3:9 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും നമ്മെ ബന്ധിക്കുന്ന മറ്റൊരു പ്രതിപ്രവർത്തനം ഉളവാക്കുന്നു. എന്നാൽ യജ്ഞത്തിനു വേണ്ടി കർമ്മം അനുഷ്ഠിക്കുന്നവർ മാത്രം പ്രത്യാഘാതങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവത് പ്രതിനിധികളായ ഉയർന്ന പ്രാമാണികന്മാരാൽ തീർപ്പ് കൽപ്പിക്കുകയും അപ്രകാരം നമ്മുടെ കർമാനുസൃതമായ ശരീരങ്ങൾ നമുക്ക് സമ്മാനിക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അംഗവും യഥാനുക്രമമായ നക്ഷത്രങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. അത്തരം ജ്യോതിശാസ്ത്രപരമായ പ്രഭാവത്തിന്റെ പ്രവർത്തനത്താൽ അവരവരുടേതായ തടവ്
ശിക്ഷാ കാലാവധി പൂർത്തിയാക്കാനായി പ്രവർത്തിക്കുന്ന ശരീരം ഓരോ ജീവസത്തയ്ക്കും പ്രാപ്തമാകും വിധം അത്രയ്ക്കും സൂക്ഷ്മമാണ് പ്രകൃതി നിയമം. ആകയാൽ ഒരാളുടെ വിധി അവന്റെ ജനന സമയത്തുള്ള നക്ഷത്ര ഗ്രഹനിലയാൽ നിശ്ചയിക്കപ്പെടുകയും പണ്ഡിതനായ ഒരു ജ്യോത്സ്യനാൽ യഥാർത്ഥ ജാതകം രചിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു മഹത്തായ ശാസ്ത്രമാകുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അതായത് നമ്മൾ ജ്യോതിശാസ്ത്രപരമായി ആ ജാതകമൊക്കെ ഓരോരുത്തര് ജനനത്തിനനുസരിച്ച് ചെയ്യുന്നത് പോലെ ഇവിടെ ഭഗവത്ഗീത 3:9 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ 3:9 എന്താ പറഞ്ഞ യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മ തദർത്ഥം കർമ്മ മുക്ത സംഘാസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നും ബന്ധമുക്തനായിരിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പൊ പ്രകൃതി നിയമങ്ങൾ സ്ഥൂലമായി അനുഭവവേദ്യം ആകുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയണേ, അത്രയ്ക്കും നമ്മളുടെ ജ്യോതിശാസ്ത്രപരമായ പ്രഭാവത്തിന്റെ പ്രവർത്തനത്താൽ അവരവരുടേതായ തടവ് ശിക്ഷാഗതി കാലാവധി പൂർത്തിയാക്കാനായി പ്രവർത്തിക്കുന്ന ശരീരം, ഇത് ശരിക്കും ഒരു ജയിൽ പുള്ളിയുടേത് പോലെയാണ് അല്ലെ നമ്മുടെ ജീവിതം തന്നെ. അപ്പോ ഇവിടെ വന്ന് ആ പ്രവർത്തിക്കുന്ന ശരീരം ഓരോ ജീവസത്തയ്ക്കും പ്രാപ്തമാകും വിധം അത്രയ്ക്കും സൂക്ഷ്മമാണ് പ്രകൃതി നിയമം. ആകയാൽ ഒരാളുടെ വിധി അവന്റെ ജനന സമയത്തുള്ള നക്ഷത്ര ഗ്രഹനിലയാൽ നിശ്ചയിക്കപ്പെടുകയും പണ്ഡിതനായ ഒരു ജ്യോത്സ്യനാൽ യഥാർത്ഥ ജാതകം രചിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു മഹത്തായ ശാസ്ത്രമാകുന്നു, ജ്യോതിഷശാസ്ത്രം. അപ്പൊ അതിനനുസരിച്ച് ജാതകം രചിക്കുന്നു, അതിനനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. ഒരു ശാസ്ത്രത്തിന്റെ ദുർവിനിയോഗം അതിന്റെ നിരുപയോഗ്യമാക്കി തീർക്കുന്നില്ല. മഹാരാജാവ് പരീക്ഷിത്തും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പോലും ശ്രേഷ്ഠ താരാഗണങ്ങൾ പ്രത്യേക രീതിയിൽ ഒത്തുനിൽക്കുമ്പോഴാണ് ആവിർഭവിക്കുന്നത്. ഭഗവാനും ആ രോഹിണി നക്ഷത്ര സമയത്ത് അല്ലെ, അഷ്ടമി രോഹിണി അതിനനുസരിച്ചാണ് ആവിർഭവിച്ചത്. അപ്രകാരം ഒരു ശുഭമുഹൂർത്തത്തിൽ ജാതമായ ശരീരത്തിൽ അതിൻ്റെ സ്വാധീനം ചെലുത്തപ്പെടുന്നു. ആ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ സ്വാധീനം ആ ശരീരത്തിൽ ചെലുത്തപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോഴാണ് അത്യന്തം മംഗളകരമായ നക്ഷത്രഗണങ്ങളുടെ സംയോഗം സംജാതമാകുന്നത്. ആയതിനാൽ അതിനെ സവിശേഷമായി ജയന്തി, ശ്രീകൃഷ്ണ ജയന്തി എന്നാണ് പറയാം. ജയന്തി എന്ന് വിശേഷിപ്പിക്കുന്നു. മറ്റൊരു കാര്യത്തിനായും ഈ വാക്ക് ദുർവിനിയോഗം ചെയ്യരുത്. നമ്മുടെയൊക്കെ ജനനത്തിനൊന്നും ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുമെങ്കിലും ഉണ്ട്, ജയന്തി എന്ന് പറയാൻ പാടില്ല. അത് ഭഗവാന് മാത്രം അവകാശപ്പെട്ടാണ്. ഈ വാക്ക് ദുർവിനിയോഗം ചെയ്യരുത്. പരീക്ഷിത് മഹാരാജാവ് ശ്രേഷ്ഠനായ ക്ഷത്രിയ ചക്രവർത്തി മാത്രമായിരുന്നില്ല, ഭഗവാന്റെ മഹാഭക്തനുമായിരുന്നു. ആകയാൽ അദ്ദേഹം ഒരു അശുഭ മുഹൂർത്തത്തിലും ജന്മമെടുക്കുക സാധ്യമല്ല. ശരിയായ മുഹൂർത്തത്തിലാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ജന്മം നടന്നത്. എന്താ കാരണം? അദ്ദേഹം ഒരു ശ്രേഷ്ഠനായ ക്ഷത്രിയ ചക്രവർത്തിക്ക് പുറമെ ഒരു മഹാഭക്തനായിരുന്നു. അതിനാണ് അവിടെ പ്രാധാന്യം കൂടുതൽ. ബഹുമാന്യനായ വിശിഷ്ട വ്യക്തിയെ സ്വീകരിക്കാനായി ഉചിതമായ കാലദേശങ്ങൾ തിരഞ്ഞെടുക്കുന്ന പോലെ പരമപുരുഷ ഭഗവാനാൽ സവിശേഷമായി സംരക്ഷിക്കപ്പെട്ട മഹാരാജാവ് പരീക്ഷിത്തിനെ പോലെ ഒരു ശ്രേഷ്ഠ വ്യക്തിയെ സ്വാഗതം ചെയ്യാനായി എല്ലാ ശ്രേഷ്ഠ നക്ഷത്രങ്ങളും ഒത്തൊരുമിച്ച് അവരുടെ സ്വാധീനം രാജാവിൻ്റെ മേൽ ചെലുത്തത്തക്ക അനുരൂപമായ ഒരു മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ കൃത്യമായിട്ട് നല്ലൊരു മുഹൂർത്തം തിരഞ്ഞെടുത്ത് അപ്രകാരം ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രേഷ്ഠ നായകനായി അറിയപ്പെടാനായി മാത്രം. അതാണ് ഭഗവാന്റെ പദ്ധതിയാണ്. അങ്ങനെയുള്ള പരീക്ഷത്തിന് ഗർഭത്തിൽ വെച്ച് തന്നെ വധിക്കപ്പെടാൻ ഭഗവാൻ അനുവദിക്കില്ല. അദ്ദേഹം ജന്മമെടുത്തു. ഈ നക്ഷത്രഗണങ്ങളുടെ പ്രഭാവത്തിന്റെ ഉചിത വ്യൂഹം ഒരിക്കലും മാനവ ഇച്ഛയുടെ സൃഷ്ടിയല്ല. ഇത് മനുഷ്യന്റെ സൃഷ്ടിയല്ല, മറിച്ച് പരമപുരുഷനായ ഭഗവാന്റെ പ്രതിനിധികളുടെ ഉന്നത
നിർവഹണത്തിന്റെ വിധാനമാണത്. കുറച്ചുകൂടെ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് നിർത്താൻ എന്തായാലും. നിശ്ചയമായും ജീവാത്മാക്കളുടെ 21 മാതാജി. ഓക്കെ നിശ്ചയമായും ജീവാത്മാക്കളുടെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഈ ക്രമീകരണം സജ്ജമാക്കപ്പെടുന്നത്. ജീവാത്മാക്കളാൽ നിർവഹിക്കപ്പെടുന്ന പുണ്യകർമ്മങ്ങളുടെ പ്രാധാന്യം എവിടെയാണുള്ളത്? നല്ല സമ്പത്തും നല്ല വിദ്യാഭ്യാസവും മനോഹര ലക്ഷണങ്ങളും ഒക്കെ ഒരാൾക്ക് ലഭിക്കാൻ അനുവദിക്കപ്പെടുന്നത് പുണ്യകർമ്മങ്ങളാൽ മാത്രമാകുന്നു. അതിനനുസരിച്ചാണ് ഓരോരുത്തരുടെ ശ്രേഷ്ഠതകളൊക്കെ ലഭിക്കുക. ശ്രേഷ്ഠമായ നക്ഷത്ര സന്നിഭ പ്രഭാവങ്ങളുടെ മേന്മ മുതലെടുക്കാനായുള്ള അന്തരീക്ഷ സൃഷ്ടിക്ക് അത്യന്തം അനുരൂപമാണ് സനാതന ധർമ്മത്തിലെ സംസ്കാര പ്രക്രിയകൾ. ഷോഡശ സംസ്കാരം എന്നും പറഞ്ഞുകൊണ്ട് സംസ്കാര പ്രക്രിയകളുണ്ട് സനാതന ധർമ്മത്തില്. ആകയാൽ ഗർഭാധാന സംസ്കാരം അഥവാ ഉയർന്ന വർണ്ണ വിഭാഗങ്ങൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന പ്രഥമ ബീജാങ്കുര ശുദ്ധീകരണ പ്രക്രിയ മാനവ സമൂഹത്തെ നന്മയുള്ളവരും ധർമ്മിഷ്ഠരും വിവേകശാലികളുമായ വിഭാഗം മനുഷ്യരെ സ്വീകരിക്കാനുള്ള സർവവിധ പുണ്യകർമ്മങ്ങളുടെയും ആരംഭമാകുന്നു. നന്മയുള്ളവരും വിവേകശാലികളുമായ പ്രജകളാൽ മാത്രമേ ലോകത്തിൽ സമാധാനവും സമൃദ്ധിയും ഉണ്ടാകൂ എന്ന് പറയുന്നു. ലൈംഗിക സുഖഭോഗത്തിന് അടിമകളായ ആവശ്യമില്ലാത്ത വിവേകശൂന്യരായ ജനതയാൽ മാത്രമാണ് ഇവിടെ നരകാവസ്ഥയും ഉപദ്രവങ്ങളും ഉള്ളത്. എല്ലാവരും സ്വന്തം ധർമ്മത്തിനനുസരിച്ച് നല്ല നിലയിലാണ് ചെയ്യുന്ന, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ഇവിടെ നരകം എന്നുള്ളൊരു സംഭവം പോലും ഉണ്ടാവില്ല. ഇവിടെ നരകാവസ്ഥയ്ക്ക് കാരണം വിവേകശൂന്യരായ ജനത ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസന്തുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. നാളെ വരുമ്പോഴേ ഷോഡശ സംസ്കാരങ്ങൾ 16 എണ്ണം അത് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ, ഒരു ഹോംവർക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃപാസന്തുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് की जय. श्री गुरुदेव की